പോയി പിന്നെ വയല് ഫലം ചെയ്യൂല. വയല് പറയുന്നവനെ പരിഹസിക്കാൻ തോന്നും, കല്ലെറിയാൻ തോന്നും, അവരിവിടെ ഇറങ്ങരുതെന്ന് പറയാൻ തോന്നും. അതൊക്കെ കൽബ് ഉറക്കറച്ചു പോകുമ്പോൾ, കൽബ് ഉറച്ചു പോകുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ് മുഅ്മിനീങ്ങളെ. ഖുർആൻ പറഞ്ഞില്ലേ, സുമ്മ ഖസത് ഖുലൂബുക്കും മിൻ ബഅദി ദാലിക فهي كالحجارة أو سد قصوى وإن من الحجارة لما يتفجر منه الأنهار وإن منها لما يشقق فيخرج منه الماء കല്ലിനേക്കാൾ ഉറച്ച മനസ്സുള്ളവരുണ്ട്. കല്ലുകൾ പലതും അള്ളാഹുവിനെ ഭയപ്പെട്ട് പൊട്ടിക്കരഞ്ഞ കല്ലുകളുണ്ട്. ഇനി കേൾക്കണോ നിങ്ങൾക്ക്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അതാ ഇന്നീ ലഅരിഫു ഹജറൻ കാന യുസല്ലിമു അലയ്യ ഖബ്ല അൻ ഉബ്അസ. 40 വയസ്സായിട്ട് നുബുവ്വത്തിന്റെ അധികാരം കൊടുത്ത് പ്രവർത്തന രംഗത്തെത്തുന്നതിന് മുമ്പ് തന്നെ കുട്ടിക്കാലത്ത് ഞാൻ നടന്നു പോകുമ്പോൾ എന്നെ കണ്ടാൽ അസ്സലാമു അലൈക യാ റസൂലല്ലാ, എനിക്ക് സലാം പറഞ്ഞ കല്ലുണ്ട്, ആ കല്ലിനെ എനിക്കറിയാം. അപ്പൊ കല്ലിന്റെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെ പ്രിയം വെച്ചത് പ്രകടിപ്പിച്ച കല്ലുണ്ട്. ഞാൻ എന്റെ ഈ പ്രസംഗം ഒരു ചെറിയ ചരിത്രം പറഞ്ഞു നിർത്തട്ടെ. ഹബീബ് നബിതങ്ങളെ മഹബത്ത് വെച്ച കല്ല്, കല്ലിനും അതാ കല്ല് ഉറച്ചിട്ടില്ല. കല്ലിനേക്കാൾ ഉറച്ച മനസ്സ് വന്നാൽ നബിതങ്ങളെ മതേ കേൾക്കാൻ പറ്റൂല, മൗലി തോതാൻ പറ്റൂല, ജന്മദിനം പറ്റൂല എന്നൊക്കെയുള്ള വാദങ്ങൾ വരും. അല്ലാഹു കാക്കട്ടെ. എനിക്ക് ഈ കാസർഗോഡ് ജില്ലയിൽ കടന്ന് വലിയ സന്തോഷമായി. പല പള്ളികളും അലങ്കരിച്ചത് കണ്ടു, മദ്രസകൾ അലങ്കരിച്ചത് കണ്ടു, വരുന്ന വഴിക്കൊക്കെ കണ്ടു, വളരെ സന്തോഷം തോന്നി. ഹബീബായ നബിതങ്ങളെ പ്രിയം വെക്കുന്നവരാ കാസർഗോട്ടുകാര്, അതേ ഹബീബായ നബിതങ്ങളെ സ്നേഹിക്കുന്നവരാ നിങ്ങൾ, അതേ ലോകം മുഴുക്കെ നബിതങ്ങളുടെ ജന്മത്തിലുള്ള സന്തോഷമാണ് മുഅ്മിനീങ്ങളെ. ആ സന്തോഷത്തിന്റെ പേരിൽ ഹബീബായ നബിതങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളെയും സ്നേഹിക്കണം. ആ സ്നേഹം കഴിയും പോലെ പ്രകടിപ്പിക്കണം. അതിനുള്ള വേദികളാണ് എസ് വി എസ് പറഞ്ഞ ക്യാമ്പയിൻ സ്നേഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. തങ്ങൾ വെളിച്ചത്തിലേക്ക് കാലത്തിന്റെ വെളിച്ചമായി, ഏത് കാലത്തും അവിടുന്ന് വെളിച്ചമാണ്, നിങ്ങൾ വർഗീയതയിലേക്ക് പോകാൻ പാടില്ല. അതേ ലൈസ മിന്ന മമ്മാ തല സബിയ, വർഗീയതയിൽ മരിച്ചവൻ നമ്മളിൽപ്പെട്ടവനല്ല, അവിടുന്ന് വർഗീയതക്ക് അനുവദിച്ചിട്ടില്ല.